ഹലോ ഫ്രണ്ട്സ്, അസ്സലാം വലൈക്കും. നമുക്കെല്ലാവർക്കും വളരെ ഇഷ്ടമായിട്ടുള്ളൊരു വിഭവമാണ് പിസ്സ. അപ്പോൾ പിസ്സ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു സ്പൂൺ യീസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് നമുക്കത് മൂടി വെക്കണം. അപ്പോഴേക്ക് അത് പൊങ്ങി വരുള്ളൂ. അപ്പോൾ അതിനായിട്ട് അത് മൂടി വെക്കാണ്. ഇനി വേണ്ടത് നമുക്ക് കുറച്ച് ചിക്കനാണ്. അത് ഞാനിതാ ഇവിടെ ഒരു ചെറിയ പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ള് ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി ചതച്ച പേസ്റ്റ് കുറച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഫുഡ് കളറും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അത് അങ്ങോട്ട് മാറ്റി വെക്കാം നമുക്ക്. ഇനി അതിലേക്കുള്ള ഡോ തയ്യാറാക്കിയെടുക്കാം നമുക്ക്. അതിനായിട്ട് ഞാനൊരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതായത് ഇതിന് ഒരു കപ്പ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ അത് ഒറിഗാനോ ആണ്. അത് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതൊരു അര ടീസ്പൂൺ അത് ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ ഒലീവ് ഓയിലും കൂടെ ഒഴിച്ചെടുക്കണം. ഒലീവ് ഓയിൽ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചാലും മതി. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നെ ആ ഒരു മിക്സും കൂടെ ഇതിലേക്ക് ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെ അയച്ചു ഒഴിച്ചെടുത്തിട്ട് അത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ മാവ് കുഴക്കുന്ന രൂപത്തിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെയല്ല, അതിലേറെ ഒന്ന് ലൂസായിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് ഒലീവ് ഓയിലും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതൊന്ന് ഒരു 1.5 മണിക്കൂർ വരെ ഒന്ന് ടൈറ്റായിട്ട് ഒന്ന് മൂടി വെക്കണം. അതിനുശേഷം നമ്മുടെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. ചെറിയ പീസാവുണ്ട്, പെട്ടെന്ന് ഫ്രൈ ആയി വരും. ഇനി നമ്മുടെ ഡോ എങ്ങനെയാണെന്ന് നോക്കാം. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഒന്നും കൂടെ ഒന്ന് കുഴക്കണം. ഒന്നും കൂടെ അതിൻ്റെ ആ എയറൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. അതിലേക്കുള്ള വെജിറ്റബിൾസൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാപ്സിക്കം, ടൊമാറ്റോ, സവാള, നമ്മുടെ ഗ്രീൻ ഒലീവ്സും ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ നമ്മുടെ മൊസറല്ല ചീസ് ഞാനിവിടെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പിസ്സ സോസാണ്. പിന്നെ നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും. ഇനി പിസ്സ ബേസിലേക്ക് ഒലീവ് ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്തതിനു ശേഷം അതിലേക്ക് നമ്മുടെ ഡോ ഒന്ന് ഇട്ടുകൊടുത്ത് അത് നന്നായിട്ട് കൈകൊണ്ട് ഒന്ന് പരത്തി അതിൻ്റെ ഷേപ്പിൽ പരത്തി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സൈഡിലൂടെ ഒന്ന് ഇതാതുപോലെ കൈകൊണ്ടൊന്ന് സൈഡൊന്ന് ഇങ്ങനെ മടക്കി വെച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മുടെ പിസ്സ സോസ് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ സൈഡിലൂടെ ഒന്നും ആകാതെ സെൻറ്ററിലായിട്ട് തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ എല്ലാവരുടെ സൈഡും ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കണം. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുക. ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാപ്സിക്കവും ഓണിയനും അതുപോലെ ഗ്രീൻ ഒലീവ്സും ചിക്കനും കൂടെ ഒന്നിട്ട് ഗാർ ചെയ്തെടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് വലിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ച് വെജിറ്റബിൾസും കൂടെ ഒന്ന് വെച്ച് ഒന്നും കൂടെ ഗാർ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഒറിഗാനോ കൂടെ ഇട്ട് കൊടുക്കണം. അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ മൊസറല്ല ചീസ് നന്നായിട്ട് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോഴേ നമ്മുടെ പിസ്സ നല്ല ടേസ്റ്റി ആയിട്ട് വരുള്ളൂ. കുറച്ച് ഓയിലും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം സൈഡിലൂടെ. എന്നിട്ട് ഞാനിവിടെ ഓവന് പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്തേക്ക് നമുക്കിത് വെച്ച് കൊടുത്ത് ഒരു 10 മിനിറ്റ് സെറ്റ് ചെയ്ത് വെച്ചു. 10 മിനിറ്റിന് ശേഷം നമ്മുടെ അടിപൊളി പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, യമ്മിയാണ്. അതിൻ്റെ ആ മൊസറല്ല ചീസാണ് നമുക്ക് അത് കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുത്താൽ നമുക്ക് നന്നായിട്ട് പിസ്സ നന്നായിട്ട് കിട്ടും. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തത് ശരിയായിട്ടില്ല, അതുകൊണ്ടാണിത് ലെയറായിട്ട് വരാത്തത്. നന്നായിട്ട് നൂൽ പരുവായിട്ട് വന്നിരുന്നു.
അപ്പോൾ നല്ല ടേസ്റ്റിയാണ്, യമ്മിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ താങ്ക് യു, താങ്ക്സ് ഫോർ വാച്ചിങ്.